ഹായ് ഹലോ എല്ലാവർക്കും മില്ലേനിയൽ മലയാളിമം എന്നുള്ള ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ചാനലിൽ ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഒത്തിരി നാളായി. അതിനുള്ള റീസൺ എന്ന് വെച്ചാൽ ഞങ്ങൾ നാട്ടിൽ പോയേക്കുമായിരുന്നു. നാട്ടിൽ എല്ലാ തവണയും പോകുന്ന പോലെ ഒരു അടിച്ചുപൊളി സെലിബ്രേഷൻ മോഡിലൊന്നും അല്ല പോയത്. പെട്ടെന്നൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്നൊരു നാട്ടിലേക്ക് ഒരു ട്രിപ്പ് പോകേണ്ടി വന്നതാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഞാൻ കുറച്ച് നാൾ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ 2 മാസത്തോളം തന്നെ നാട്ടിലുണ്ടായിരുന്നു. ഇപ്പോൾ പക്ഷേ കാര്യങ്ങളൊക്കെ സെറ്റിലായപ്പോൾ ഞാൻ തിരിച്ച് ഇവിടെ മെൽബണിലെത്തി. അപ്പോൾ അറിയാമല്ലോ, ഇവിടെ ഇപ്പോൾ സമ്മർ സീസണാണ്. ഞാൻ പോകുന്നതിന് മുന്നേ കുറേ ചെടിയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, ഈ സമ്മറിൽ കുറേ വെജിറ്റബിൾസൊക്കെ ഉണ്ടാക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട്. പക്ഷേ ഈ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള പോക്കിൽ അതെല്ലാം പോയി. അപ്പോൾ ആകെ പെറ്റൂണിയ എന്ന് പറഞ്ഞ ഫ്ലവർ മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഒരു വീക്കെൻഡാണ്, ഒരു സാറ്റർഡേ മോർണിംഗ് ആണ് ഈ കാണുന്നത്. ഏകദേശം ഒരു 6:45 ആയപ്പോൾ എഴുന്നേറ്റ് ഫ്രഷായി നമ്മളിവിടെ കിച്ചണിൽ വന്നപ്പോൾ 7 മണി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ എന്നെയൊക്കെ കാണുന്നതെങ്കിൽ എൻ്റെ പേര് അനന്യ എന്നാണ്. എനിക്ക് 2 മക്കളാണുള്ളത്. ഒരാൾക്ക് ഇപ്പോൾ 6 മാസമായി, മറ്റേ ആൾക്ക് 5 വയസ്സും. അപ്പോൾ ഞാൻ ഇത്തവണ നാട്ടിൽ പോയപ്പോൾ ആമസോണിൽ നിന്ന് മേടിച്ചൊരു പ്ലാനറാണിത്. സ്റ്റാർട്ട് സംവെയർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാനർ. ഇതിങ്ങനെ ഞാൻ കുറേ തപ്പിപ്പിടിച്ച് നല്ല കളർഫുൾ ബ്രൈറ്റ് കളേഴ്സുള്ള എന്താ പറയുക പ്ലാനേഴ്സൊക്കെ നോക്കി അതിൽ നിന്ന് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരെണ്ണം മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് പ്ലാനിങ്ങിൻ്റെ കാര്യം, പ്ലാനർ മേടിച്ച കാര്യമൊക്കെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിട്ട് മാത്രം ചെയ്യുന്ന ഒരാളാണോ എന്ന്. അങ്ങനെയൊന്നും ഒരിക്കലും അല്ല. എന്നെ പേഴ്സണലായിട്ടൊക്കെ അറിയാവുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അങ്ങനെ ഒത്തിരി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരാളോ അങ്ങനെയൊന്നും അല്ല. പക്ഷേ എങ്കിലും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ട സമയങ്ങളൊക്കെ വരുമ്പോൾ നമ്മളത് പ്ലാൻ ചെയ്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഇരട്ടിയാവുന്നത് തന്നെ വേണമെങ്കിൽ പറയാം. ഇപ്പം ഞാൻ മെറ്റേണിറ്റി ലീവൊക്കെ കഴിഞ്ഞിട്ട് ജസ്റ്റ് ജോലിയിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ 2 ആഴ്ചയായി ഞാനിപ്പോൾ തിരിച്ച് ഇവിടെ മെൽബണിൽ വന്നിട്ട് ജോലിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇടയ്ക്ക് എൻ്റെ മോനാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ ഒച്ചയൊക്കെ ഉണ്ടാക്കുന്നത്, അത് ക്ഷമിക്കുക. അപ്പോൾ മൺഡേ ടു ഫ്രൈഡേ ആണ് ഞങ്ങൾക്ക് 2 പേർക്കും ജോലിയുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സാറ്റർഡേ സൺഡേ ചേട്ടൻ ഇവിടെ വീട്ടിലുണ്ടാവുന്ന ടൈമിൽ എനിക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്ത് തീർക്കണം, എന്തിനൊക്കെയാണ് പ്രയോറിറ്റീസ് കൊടുക്കേണ്ടത് എന്നൊന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാറ്റർഡേ മോർണിംഗ്സൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഞാനിങ്ങനെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് ഞാനങ്ങനെ എഴുതി വെക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് രാവിലെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കുന്ന സമയത്തൊക്കെ ഇന്ന് എന്തൊക്കെ ചെയ്യണം എന്നൊക്കെ വെറുതെ ഇങ്ങനെ ആലോചിച്ച് ഓക്കെ ഇന്ന് അതൊക്കെ തീർക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിലും ശരിക്കും എഴുതി വെക്കണതിൻ്റെ ആ ഒരു ബെനിഫിറ്റ് നമുക്ക് ഒരിക്കലും ആലോചിച്ച് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അതിങ്ങനെ ഉണ്ടായിട്ട് വെക്കുന്നതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് എഴുതി വെച്ചാൽ അതിൻ്റെ ഒരു വ്യത്യാസം, നമുക്കൊരു ഈവനിങ് ആകുമ്പോൾ ഇതെല്ലാം ടിക്ക് ഓഫ് ചെയ്യാൻ പറ്റുമ്പോൾ നമുക്കുള്ളൊരു സാറ്റിസ്ഫാക്ഷനും വളരെ വലുതാണ്. അപ്പം ഞാൻ മുമ്പുള്ളൊരു വീഡിയോയിൽ ഇതുപോലെ രാവിലെ ചായയൊക്കെ കുടിച്ചിട്ടായിരുന്നു ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു രാവിലെ ചായക്ക് പകരം വെള്ളം കുടിച്ച് നോക്കാനൊക്കെ. അപ്പോൾ വെള്ളമാണ് കേട്ടോ കപ്പിലിരിക്കുന്നത്. ഞാൻ കുറച്ച് ഹെൽത്തി ഹാബിറ്റ്സൊക്കെ എന്താ പറയുക, ഞാൻ അങ്ങനത്തെ കാര്യത്തിലൊക്കെ ഭയങ്കര പുറകോട്ടാണ്. അതൊക്കെ ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടൈമും കൂടിയാണിത്. അപ്പോൾ രാവിലെ അങ്ങനെ പ്ലാനിങ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ കിച്ചണിലേക്ക് കയറി. അപ്പോൾ ഫസ്റ്റ് കിച്ചണിൽ വന്നു കഴിഞ്ഞാലുള്ള ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത് തലേദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുക, ഡിഷ് വാഷർ എംപ്റ്റി ചെയ്യുക. എന്നിട്ടൊക്കെയാണ് സാധാരണ നമ്മുടെ ജോലികൾ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ കുറേ എളുപ്പമുണ്ടാകും. കാരണം നമുക്ക് എന്താ പറയുക മോശമാവുന്ന പാത്രങ്ങളൊക്കെ നേരത്തെ ഡിഷ് വാഷറിലേക്ക് ഡംപ് ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതാണ് ഏറ്റവും ആദ്യം സാധാരണ ചെയ്യാറുള്ള പണി. അപ്പോൾ അടുത്ത കാര്യം എന്ന് പറയുന്നത് ചായപ്രേമിയായിട്ടുള്ള എൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് രാവിലെ ചായ ഉണ്ടാക്കി അതിങ്ങനെ സ്വസ്ഥമായിട്ട് കുടിക്കുക എന്നുള്ളത്. പക്ഷേ ഞാൻ ചായ ഉണ്ടാക്കി എപ്പോഴും ഞാനതൊന്ന് ഇരുന്ന് ആസ്വദിച്ച് കുടിക്കാം എന്ന് വിചാരിക്കുമ്പോഴായിരിക്കും പിള്ളേർ എഴുന്നേൽക്കുന്നത്. ആകെ അതിനൊരു ചേഞ്ച് ഉണ്ടായിരുന്നത് സത്യം പറഞ്ഞാൽ നാട്ടിൽ പോയ സമയത്തായിരുന്നു. വീട്ടിൽ മമ്മി അല്ലെങ്കിൽ അമ്മയാണെങ്കിലും ചായ ഉണ്ടാക്കി തരുന്ന ടൈമിൽ എനിക്കത് തന്നെ ഇരുന്ന് കുടിക്കാനുള്ള സാവകാശം 2 പേരും തരുമായിരുന്നു. അപ്പോൾ അത് ഞാൻ ശരിക്കും മിസ് ചെയ്യണ്ട കേട്ടോ. എനിക്ക് ഇപ്പോൾ ചായ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഇരുന്ന് കുടിക്കാനായിട്ട് പറ്റാറില്ല. അപ്പോഴേക്കും ഒന്നെങ്കിൽ വാവ എഴുന്നേക്കും, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചെറിയ കുട്ടികളുണ്ടാകുമ്പോൾ അവർക്ക് പല പല ആവശ്യങ്ങളാണല്ലോ എപ്പോഴും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും കാര്യത്തിന് എപ്പോഴും എന്നെ വിളിക്കുന്നുണ്ടാവും. പക്ഷെ എന്നാലും ഇതൊക്കെ നമ്മുടെ ഒരു എന്താ പറയുക ലൈഫിൻ്റെ ഒരു സന്തോഷം കൂടിയാണല്ലോ ഇതെല്ലാം എന്ന് പറയുന്നത്. അപ്പം ഞാൻ വിചാരിച്ചതുപോലെ തന്നെ ഞാൻ ചായ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും അവിടെ വാവയും സണ്ണിക്കുട്ടിനും ഒക്കെ എഴുന്നേറ്റിട്ടുണ്ട്.
അപ്പോൾ പിള്ളേരൊക്കെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അറിയാമല്ലോ, പിന്നെ നമുക്ക് ഒറ്റയ്ക്ക് ഇരുന്നല്ലോ, നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ വേണമല്ലോ ചായ കുടിക്കാനായിട്ട്. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെ തന്നെയാണ് ഇപ്പം ഇന്നും ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇന്നലെ ഫ്രിഡ്ജൊക്കെ തപ്പിയ സമയത്ത് നമുക്ക് ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു. അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഇന്ന് തന്നെ തീരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡും മുട്ടയൊക്കെ തന്നെ ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ സണ്ണിക്കുട്ടിന് ഇഷ്ടമാണ് കേട്ടോ ബ്രെഡും മുട്ടയൊക്കെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഞാൻ വാവയ്ക്കുള്ള കുറുക്ക് രാവിലെ തന്നെ കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നിപ്പോൾ എല്ലാവരും നല്ല മൂഡിലൊക്കെ തന്നെയാണ്, സണ്ണിക്കുട്ടനാണെങ്കിലും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ വെഡ്ഡിങ് ആനിവേഴ്സറിയാണ്. അപ്പം ഞങ്ങൾ വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ പ്രമാണിച്ച് നമ്മളൊരു കേക്ക് മേടിച്ച് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ. അപ്പോൾ വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടാണ് കേക്ക് മുറിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ തന്നെ എല്ലാവരും നല്ല നല്ല മൂഡിന് വളരെ എക്സൈറ്റഡ് ആയിട്ടിരുന്നിട്ടാണ് കാര്യങ്ങളൊക്കെ വേഗം വേഗം ചെയ്യുന്നുണ്ടായിരുന്നു ഇന്ന് രാവിലെ. അപ്പം ഞാൻ ദേവിന് കൊടുക്കുന്ന ഈ ബെല്ലാമീസ് ഓർഗാനിക്കിൻ്റെ ബേബി പൊറഡ്ജാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആനിവേഴ്സറി കേക്ക്. ഇത് ഇവിടുത്തെ ചീസ് കേക്ക് ഷോപ്പ് എന്ന് പറഞ്ഞാൽ ഇവിടെ ഓസ്ട്രേലിയയിലുള്ളവർ ആണെങ്കിൽ അറിയാൻ പറ്റും. ഏറ്റവും ഫേമസ് ആയിട്ടുള്ള കേക്ക് ഷോപ്പ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ആ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്. കാരമൽ പോപ്കോൺ കേക്കോ അങ്ങനെ എന്തോ ആയിരുന്നു കേട്ടോ ഈ കേക്കിൻ്റെ പേര്. അപ്പോൾ ഞങ്ങൾ ആഘോഷം ഞങ്ങളുടെ 7th വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. അങ്ങനെ നല്ല അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയൊക്കെ ചെയ്തു കേക്ക് കട്ടിങ്ങൊക്കെ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ സണ്ണിക്കുട്ടനും കൂടെ ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ വന്ന് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാമെന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഇപ്പം നമ്മൾ ഈ വീഡിയോ എടുക്കുന്ന ദിവസം ഭയങ്കര ചൂടാണ് ഇവിടെ. അതായത് ഇവിടെ മെൽബണിൽ ഒരു കാലാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര അൺപ്രഡിക്റ്റബിൾ ആണ്. ഒരു ദിവസം ഇപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന ദിവസം ഒരു 38-39 ഡിഗ്രീസ് ഒക്കെ ഉണ്ടായിരുന്നു ടെമ്പറേച്ചർ. അതിൻ്റെ പിറ്റേ ദിവസം അത് ഒരു 18-20 ഒക്കെ ആവും. അപ്പോൾ ഭയങ്കര എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള ഡ്രാസ്റ്റിക് ആയിട്ടുള്ള ടെമ്പറേച്ചർ ചേഞ്ചസ് ആണ് ഇവിടെ മെൽബണിലുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ചൂട് വരുന്ന ദിവസമൊക്കെ ആകെ മൊത്തം ഭയങ്കര പൊള്ളലായിരിക്കും. കാരണം നമ്മൾ ഒരു അക്കസ്റ്റംഡ് ആയിട്ടിരിക്കുന്ന ഒരു 23-25 ആ ഒരു ടെമ്പറേച്ചറിലാണെങ്കിൽ പെട്ടെന്നൊരു ദിവസം ഇങ്ങനെ 40 എത്തുമ്പോഴേക്കും ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അങ്ങനെ ചൂടുള്ള ദിവസം സാധാരണ ഇവിടെ നമ്മുടെ പോപ്സിക്കിൾസ് അങ്ങനത്തെ പോപ്സിക്കിൾസ് പറഞ്ഞാൽ പൊതുവേ നമ്മൾ ഫ്രൂട്ട് ജ്യൂസൊക്കെ തന്നെ ഫ്രീസ് ചെയ്തിട്ടുള്ളൊരു നമ്മുടെ സിപ്പപ്പും നമ്മുടെ ഐസൊക്കെ പോലത്തെ ഒരു ഇതാണ് നമ്മൾ ഈ പോപ്സിക്കിൾസ് എന്ന് പറയുന്നത്. അപ്പോൾ കുറച്ച് പോപ്സിക്കിൾസ് മേടിക്കണമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നത്തെ കറി ഉണ്ടാക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ജസ്റ്റ് ക്വിക്കായിട്ട് കാണിച്ചു തരുന്നതാണ് എന്തൊക്കെയാണ് മേടിച്ചതെന്ന്. പോപ്സിക്കിൾസ് മേടിച്ചു. പിന്നെ ഒരു സ്പ്രേ വൈപ്പ് മേടിച്ചിട്ടുണ്ട്. ചിക്കൻ മേടിച്ചിട്ടുണ്ടെന്ന് കറി വെക്കാനായിട്ടുള്ളതാണ്. പിന്നെ അത് നമ്മുടെ സിങ്കൊക്കെ ഒന്ന് ഉരച്ച് കഴുകാനായിട്ടുള്ളൊരു ബ്രഷാണ്. പിന്നെ സവാള മേടിച്ചിട്ടുണ്ട്, ക്യാരറ്റ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഡിഷ് വാഷിംഗ് ലിക്വിഡ് തീർന്നായിരുന്നു, അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനവിടെ കുക്ക് ചെയ്യുന്ന ടൈമിൽ ഇവിടെ സണ്ണിക്കുട്ടൻ നിഞ്ച വർക്കൗട്ടാണ് ചെയ്യുന്നത്. ഇതിങ്ങനെ ഒരു യൂട്യൂബ് ചാനലാണ്. അപ്പോൾ ആ നിഞ്ച ചെയ്യുന്ന പോലെ തന്നെ അവർ ചെയ്യുമ്പോൾ വൈറസിനെ ഇടിക്കുന്നു, ഓടുന്നു, അങ്ങനെ. അപ്പോൾ അവന് നല്ല ഇഷ്ടമാണ് അത് ചെയ്യാനായിട്ട്. അപ്പോൾ അവനത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ പ്ലാൻ എന്ന് പറയുന്നത് ഒരു മീൻ കറി ഉണ്ടാക്കണം, ഒരു ചിക്കൻ കറി ഉണ്ടാക്കണം, പിന്നെ ഒരു ക്യാരറ്റ് തോരനുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ശരിക്കും ഇന്ന ഒരു ദിവസത്തെ മെനു അല്ല കേട്ടോ. ഇത് ഞാൻ ശരിക്കും ഈ വീക്കിലത്തേക്ക് ഞാൻ പ്ലാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. കാരണം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ എന്തെങ്കിലും ഒരു നോൺ വെജ് ഐറ്റം ഇല്ലാതെ അങ്ങനെ ചോറ് ഉണ്ണാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള ആൾക്കാർ തന്നെയാണ്. സണ്ണിക്കുട്ടനാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഒക്കെ ഐറ്റംസ് ഉണ്ടെങ്കിലാണ് ശരിക്കും ഭക്ഷണം കഴിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ശരിക്കും ഈസിയറായിട്ട് തോന്നാറുള്ളത് വെജിറ്റേറിയൻ കറികൾ ഉണ്ടാക്കാനാണ്. അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മൾ മിക്കവാറും ഫ്രോസൺ വെജിറ്റബിൾ അല്ലെങ്കിൽ ഓൾറെഡി കട്ട് ചെയ്ത വെജിറ്റബിൾസൊക്കെയാണ് നമ്മൾ മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ പിന്നെ അത് കുക്ക് ചെയ്യാനൊന്നും അധികം ടൈമൊന്നും വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മിക്കവാറും ഈ വീക്കെൻഡ്സിലാണ് ഇങ്ങനത്തെ നോൺ വെജ് കറികൾ ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ അത് ഓൾമോസ്റ്റ് ഒരു 4-5 ദിവസത്തേക്ക് നമുക്ക് എടുത്ത് യൂസ് ചെയ്യാനുള്ള കറി ഉണ്ടാവും. പിന്നെ എക്സ്ട്രാ നമുക്ക് ഇതുപോലെ ബീൻസ് മെഴുക്ക് വരട്ടിയോ അല്ലെങ്കിൽ തോരനോ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അത് ഞാൻ ആ വർക്കിംഗ് ഡേയിൽ തന്നെ ഉണ്ടാക്കാറാണ് പതിവ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ ചിക്കൻ ഇങ്ങനെ ഫുൾ ചിക്കനായിട്ട് തന്നെയാണ് കേട്ടോ മേടിക്കുന്നത്. പണ്ടൊക്കെ ഞാൻ കറി പീസായിരുന്നു മേടിക്കുന്നത് ഇവിടുത്തെ. പക്ഷേ കറി പീസ് അത്ര നല്ലതുമല്ല. വെറുതെ കാലിൻ്റെ കഷ്ണങ്ങളൊക്കെ മാത്രമായിരിക്കും മുറിച്ച് കറി പീസ് എന്ന് പറഞ്ഞ് കിട്ടുക. ശരിക്കും അത് ഭയങ്കര എക്സ്പെൻസീവുമാണ്. അത് അത്ര നല്ല ക്വാളിറ്റിയുമല്ല. ഇപ്പം ശരിക്കും നമുക്ക് ഈ വലിയ ചിക്കൻ മേടിച്ചിട്ട് മുറിക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് മിക്കവാറും
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇത്തവണ മമ്മി വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് പറഞ്ഞു തന്നു എങ്ങനെയൊക്കെയാണ് ചിക്കൻ കട്ട് ചെയ്യുന്നതെന്നുള്ളത്. ശരിക്കും അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ ഈ തൊലി കളയുന്നതൊക്കെ നമ്മൾ പീസാക്കിയതിന് ശേഷമാണ് തൊലി കളയുന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഈസി ആയിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പിന്നെ ഈ നമ്മൾ ചിക്കൻ കട്ട് ചെയ്യുമ്പോൾ ആ കറക്റ്റ് ജോയിൻസിലൊക്കെ വെച്ചിട്ടാണ് ചിക്കൻ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല ഇത് കട്ട് ചെയ്തെടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ കുറേ നാളായിട്ട് ഞാനിങ്ങനെ ഫുൾ ചിക്കൻ മേടിച്ചിട്ട് മുറിച്ച് കറി വയ്ക്കാറാണ് പതിവ്. അപ്പോൾ ഈ മീനിൻ്റെ ഐസ് ശരിക്കും വിട്ടിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ചിക്കൻ കറിയും ക്യാരറ്റ് തോരനും ആദ്യം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് മീൻ കറിയിലേക്ക് കിടക്കാമെന്ന്. അപ്പോൾ രണ്ടിനും വേണ്ടത് ഏകദേശം ഒരേ സാധനങ്ങളൊക്കെ തന്നെയാണല്ലോ. അപ്പോൾ രണ്ടിനും കൂടി ഉള്ള സവോള കരിഞ്ഞ് വെക്കുകയാണ്. ക്യാരറ്റ് നന്നാക്കി വെക്കണം. അപ്പോൾ സവോള അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഇടുന്നത് വെളുത്തുള്ളിയാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ മമ്മി ഇവിടെയുള്ള ടൈമിൽ മമ്മി ഇങ്ങനെ എനിക്ക് കാര്യങ്ങളൊക്കെ ഈസിയാക്കി തരാൻ വേണ്ടിയിട്ട് മമ്മി ഇതുപോലെ ഒരു ലോഡ് വെളുത്തുള്ളി നന്നാക്കി ഇങ്ങനെ ഉപ്പും കുറച്ച് എണ്ണ ഇട്ടിട്ട് അത് അരച്ച് ഇതുപോലെ ഇങ്ങനെ ഐസ് ക്യൂബ് ട്രേയിലും പിന്നെ അല്ലാതെ സിപ്ലോക്ക് ബാഗിലും ഒക്കെ എനിക്ക് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ ഇഞ്ചി മേടിച്ചിട്ട് അതിങ്ങനെ അരച്ച് വെച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ ഞാനത് മമ്മി അത് സിപ്ലോക്ക് ബാഗിൽ ആക്കി സീൽ ചെയ്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഞാനിങ്ങനെ ഒടിച്ചൊടിച്ച് എടുക്കുവാണ് ഇഞ്ചി. വെളുത്തുള്ളി ഇതുപോലെ ഐസ് ക്യൂബിൻ്റെ ട്രേയിൽ ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പം ഇപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 വലിയ ഐസ് ക്യൂബ് ട്രേ ആണ് അതിലുള്ളത്. അപ്പോൾ 2 വലിയ പീസ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കുറച്ച് ഇഞ്ചിയും എടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെയുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ എനിക്ക് ക്യാരറ്റ് നന്നാക്കി വെക്കണം. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊരു പീലർ വെച്ചിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ ആ തണ്ടിൻ്റെ ഭാഗമൊക്കെ മാറ്റി വെച്ചിട്ട് ഞാൻ ചോപ്പറിലിട്ടിട്ടാണ് ഈ തോരന് വേണ്ടിയിട്ടുള്ള ക്യാരറ്റ് റെഡിയാക്കുന്നത്. പിന്നെ ക്യാരറ്റ് തോരൻ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല യമ്മി ആയിട്ട് വരാനായിട്ടുള്ള ഒരു ടിപ്പ് എന്ന് പറയണത്, ടിപ്പല്ല, ഇത് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മൾ ക്യാരറ്റ് ഇങ്ങനെ നല്ല ചോപ്പറിലിട്ടിട്ട് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തിട്ട് നമ്മളത് മൈക്രോവേവിൽ വെച്ചിട്ടാണ് ഒരു 5 മിനിറ്റോ 6 മിനിറ്റോ നമ്മൾ വേവിക്കുവാണെങ്കിൽ ക്യാരറ്റ് നല്ല ടേസ്റ്റായിട്ടിരിക്കും. അതിൻ്റെ വെള്ളമൊക്കെ നല്ലോണം വറ്റി നല്ലോണം വെന്ത് അതിൻ്റെ ഒരു മധുരം നമുക്ക് ആ ക്യാരറ്റിൽ ഫീൽ ചെയ്യാനായിട്ട് പറ്റും. ശരിക്കും നല്ല ടേസ്റ്റാണ് ഈ മൈക്രോവേവിൽ നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടുണ്ടാക്കാനായിട്ട്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമ്മുടെ കറിക്ക് ആവശ്യമായിട്ടുള്ള വേപ്പിലയൊക്കെ ഞാൻ പോയി പറിച്ചിട്ട് വന്നു. നമ്മുടെ തോരൻ ഉണ്ടാക്കാനുള്ളതും ചിക്കൻ കറിക്കും മീൻ കറിക്കും ഉള്ള വേപ്പിലയൊക്കെ ഞാൻ പോയി പറിച്ചിട്ട് വന്നതാണത്. അപ്പം നമ്മൾ കുക്ക് ചെയ്യണ സമയങ്ങളിൽ നമ്മൾ ശരിക്കും ഒരു 2 കറിയോ 3 കറിയോ ഒക്കെ ഒരുമിച്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും ടൈം സേവ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതുപോലെ തന്നെ നമ്മളിതിന് വേണ്ടി നന്നാക്കുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സവാള അരിഞ്ഞ് വയ്ക്കുക, ഇഞ്ചി വെളുത്തുള്ളി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ ഒരുമിച്ച് ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് കറി ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഒരു 1 അവറിനുള്ളിൽ ചിക്കൻ വേവുന്ന ടൈം എല്ലാം കൊണ്ട് നമുക്ക് ഒരുമിച്ച് തന്നെ ചിക്കനും ക്യാരറ്റും ഒക്കെ ഒരേ സമയത്ത് തന്നെ നമുക്ക് കുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ചിക്കൻ കറി ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ ആ പാത്രത്തിൽ ഇട്ട് വെച്ചായിരുന്നു സവോളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഒരുമിച്ചാണ് ഇടുന്നത്. ആദ്യമൊക്കെ പണ്ടൊക്കെ ഞാനിങ്ങനെ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ആദ്യം ഇട്ട് വഴറ്റി പിന്നെ അത് കഴിഞ്ഞിട്ട് സവോള ഇട്ട് വഴറ്റലൊക്കെ ആയിരുന്നു. ഇപ്പം എല്ലാം കൂടെ ഒരുമിച്ചാണ്. ആകെ ഒരു കാര്യം ശ്രദ്ധിക്കാൻ ഉള്ളതെന്ന് വെച്ചാൽ സവോള അതൊക്കെ നല്ല ബ്രൗൺ കളർ ആയതിന് ശേഷം മാത്രം നമ്മൾ ബാക്കി മസാലപ്പൊടികൾ ഇടാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ പിന്നെ ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ഒരു പച്ചച്ചൊക്കെ കാണും. അതല്ലാതെ ഒരുമിച്ചിടുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പുറത്തെ അടുപ്പിൽ നമ്മൾ ക്യാരറ്റ് തോരനുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോണത്. അപ്പോൾ കുറച്ച് എണ്ണ ചൂടാക്കിയിട്ടുണ്ട്. അതിൽ കടുക് പൊട്ടിക്കും. അതിലേക്കൊരു പകുതി സവോളയും 2 അല്ലി വെളുത്തുള്ളിയും ഒരു 3 പച്ചമുളകും പിന്നെ കുറച്ച് വേപ്പിലയും, ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ചേർക്കണുള്ളൂ. അതൊന്ന് വഴറ്റി അതിൻ്റെ കളറൊക്കെ മാറിക്കഴിയുമ്പോഴേക്കും അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടിയും തേങ്ങയും ചേർക്കും. അപ്പോൾ എനിക്ക് വേറെ ഈ തോരന് മുളക് പൊടി ഒന്നും ഇടുന്നത് എനിക്ക് അത്ര ഇഷ്ടമല്ല. എനിക്ക് മഞ്ഞൾപ്പൊടി പിന്നെ പച്ചമുളകിൻ്റെ ടേസ്റ്റുമാണ് എനിക്ക് ശരിക്കും തോരനൊക്കെ ഇഷ്ടമുള്ളൂ. അപ്പോൾ അത്രയും മാത്രമാണ് നമ്മൾ ആഡ് ചെയ്യുന്നുള്ളൂ. പിന്നെ നമ്മൾ ഇത് 3 വഴറ്റി കഴിഞ്ഞ് തേങ്ങയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മൈക്രോവേവിൽ വെച്ചിരിക്കുന്ന ക്യാരറ്റ് അങ്ങിടുന്നു, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നു. നല്ല ടേസ്റ്റാണ്. ഉപ്പ് ഇടുക. നല്ല ടേസ്റ്റാണ് നമ്മുടെ ക്യാരറ്റ് തോരൻ ഉണ്ടാവുക കേട്ടോ.
അപ്പോൾ ഇത് അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ സവോള നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു ബ്രൗണിഷ് കളറെങ്കിലും ആണ്, കുറച്ചും കൂടെ മൂത്ത അത്രയും നല്ലത്. എങ്കിലും ഈ ഒരു ബ്രൗണിഷ് കളറെങ്കിലും ആയിക്കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മുടെ മസാലപ്പൊടികളൊക്കെ ചേർക്കാം. മസാലപ്പൊടി എന്ന് വെച്ചാൽ ഞാനങ്ങനെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, അതിനകത്ത് മല്ലിപ്പൊടിയാണ് ഞാൻ കുറച്ച് ഒരു മുളക് പൊടിയുടെ ഇരട്ടി പ്രപ്പോർഷനിൽ എടുത്തേക്കുന്നത്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ഇട്ടിട്ടുണ്ട്. മസാലയൊക്കെ നന്നായിട്ട് വഴന്ന് വന്ന് കഴിഞ്ഞിട്ട് ഞാനതിലേക്ക് തൈര് ചേർക്കുന്നുണ്ട്. തക്കാളി ഞാനങ്ങനെ ഇടാറില്ല. ഒരു 2-3 ടേബിൾ സ്പൂൺ തൈര് ചേർക്കും. പിന്നെ അതിലേക്ക് നമ്മുടെ ചിക്കൻ കഷ്ണങ്ങളൊക്കെ ഇടുന്നു, വേവിക്കുന്നു, കറി റെഡി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചിക്കൻ കറിയുടെ റെസിപ്പി എന്ന് പറയാനായിട്ട്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ നേരം കൊണ്ട് വാവയുടെ മൂടൊന്നും ഇവിടെ ശരിയല്ലാതെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പെട്ടെന്ന് മീനൊക്കെ നന്നാക്കി ഒരു മീൻ കറിയും കൂടെ വെച്ചു. പക്ഷെ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. പക്ഷെ എന്തായാലും ഞാനിന്ന് വിചാരിച്ച കുക്കിങ്ങൊക്കെ ഞാൻ ഇത്ര സമയം കൊണ്ട് ഞാൻ തീർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണ്, ഡേ ഇൻ മൈ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ഇഷ്ടമാണ്, മോട്ടിവേഷൻ അങ്ങനത്തെ ടൈപ്പുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കമൻറ്റ്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് സെക്ഷനിൽ കമൻറ്റ് ചെയ്യുക. അത് എനിക്ക് തരുന്ന ഒരു മോട്ടിവേഷൻ ഭയങ്കര വലുതാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് അറിയിക്കാനൊക്കെ ഉണ്ടെങ്കിൽ അറിയിക്കാം. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ബൈ, ടേക്ക് കെയർ.